back students. So नमले को male gametogenesis और वाले female gametogenesis complete करें. So नमले पढ़ी किन्तु pre-fertilization events में प्रधान में रहने stages होते हैं बच्चों. Gametogenesis and gamete transfer. So नमले topic को complete करें जो male gametogenesis करें जो female gametogenesis करें जो इन वाले gamete transfer. So, gamete transfer is the receive movement of male gamete towards female gamete for fertilization. That's our particular definition. So, we are learning higher plants, angiosperms. Angiosperms are pollination. Gamete transfer in angiosperms are technically known as pollination. So, we are pollination. That's the types. But we are discussing this topic in pollination. Are different types we will discuss here. Okay, so what do you mean pollination? Malayalathil parayanengil paraganam ennu parayam, paraganam nadakkunnu ennu parayam alle. So pollination ennu parayanengil ethre ullu vala simple definition aanu. Pollination is the transfer of pollinators from the anther to the stigmatic surface of female flower. Adhaayathu male plantile anther nadakkunna pollinators wind vazhiyo water vazhiyo birds vazhiyo allengil edengilum method vazhiyo allengil edengilum oru agent vazhi ഒരു മീഡിയം വഴി ഇവിടെ ഫീമെയിൽ ഫ്ലവറിന്റെ സ്റ്റിഗ്മാറ്റിക് സർഫസിലേക്ക് എത്തുന്നത് വരെയുള്ള പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് പോളിനേഷൻ. ഇപ്പൊ ഡെഫിനിഷൻ കൂടി പറയാം, പോളിനേഷൻ ഈസ് ദി ട്രാൻസ്ഫർ ഓഫ് പോളിനേറ്റ്സ് ഫ്രം ദി ആന്തർ ടു ദി സ്റ്റിഗ്മാറ്റിക് സർഫസ് ഓഫ് ദി ഫീമെയിൽ ഫ്ലവർ. ഇതാണ് പോളിനേഷൻ നമ്മൾ പറയാം. സോ നോക്കിക്കഴിഞ്ഞാൽ പോളിനേഷൻ നമ്മൾ പഠിക്കുകയാണെങ്കിൽ പ്രധാനമായും രണ്ട് ടൈപ്പ് പോളിനേഷൻ മെക്കാനിസംസ് ഉണ്ട് പ്ലാന്റ്സിൽ. One is called as self pollination, another one is called as cross pollination. In exam, what are different types of pollination seen in plants? No question at all. So pollination, we can broadly classify them into two: self pollination or autogamy. Auto means self. Okay, self pollination, and the second one is the cross pollination. So what is the difference between self and cross pollination? That means like another. Self pollination means it is a transfer of pollen grain from the anther to stigmatic surface of same flower. One flower na gatte vechidene ayalde pollen grains ayalde stigmate ne vannu veeruna type pollination endu paraya self endu paraya. Appo self pollination is the transfer of pollen grain from the anther to the stigmatic surface of same flower. Avanaanu chodiyude same flower thanne nadakkanengil ഫ്ലവറിന്റെ പെക്യുലിയാരിറ്റി എന്തായിരിക്കണം? ദ ഫ്ലവർ ഷുഡ് ബി ബൈസെക്ഷൻ. ബൈസെക്ഷൻ ഫ്ലവറിൽ മാത്രമേ എന്തുള്ളൂ സെൽഫ് പോളിനേഷൻ. പ്രശ്നം അപ്പോൾ സെയിം ഫ്ലവർ തന്നെ നടക്കുമ്പോൾ ഉള്ള പ്രോബ്ലം, സെയിം ഫ്ലവർ തന്നെയാണ്. ഒരു ഫ്ലവർ തുറക്കുന്നു, അതിനകത്ത് വെച്ച് തന്നെ പോളിനേഷൻ നടക്കുന്നു എങ്കിൽ അവിടെ വേരിയേഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ വ്യതിയാനങ്ങൾ കാണില്ല. ഒരേ പ്ലാന്റിന്റെ തന്നെ ഒരേ ഫ്ലവറിൽ തന്നെയുള്ള ഗാമീറ്റ്സ് പരസ്പരം കൂടി ചേരുമ്പോൾ വേരിയേഷൻ ഉണ്ടാവില്ല. വേരിയേഷൻ ഉണ്ടാവാത്ത കാരണത്താൽ ഇത് നമ്മൾ പറയുക ഒരു പ്രിമിറ്റീവ് ക്യാരക്ടറായിട്ട്, അതായത് ഒരു അഡ്വാൻസ് ക്യാരക്ടർ അല്ല. ഇപ്പൊ സെൽഫ് പോളിനേഷൻ മാത്രമേ ഉള്ളൂ. ട്രാൻസ്ഫർ പോളിനേഷൻ ഫ്രം ദി ആന്തർ ടു സ്റ്റിഗ്മാറ്റിക് സെയിം ഫ്ലവർ. ഇത് നടക്കണമെങ്കിലുള്ള റിക്വയർമെന്റ് എന്താ റിക്വയർമെന്റ്? ദ ഫ്ലവർ ഷുഡ് ബി ബൈസെക്ഷൻ. ബൈസെക്ഷൻ ഫ്ലവറിൽ മാത്രമേ സെൽഫ് പോളിനേഷൻ ഉള്ളൂ. ആൻഡ് കമിങ് ടു സെക്കൻഡ് ടൈപ്പ്, this is the cross pollination. Cross pollination is the transfer pollen from the anther to stigma of different flowers. Our definition padichichula, it's a transfer pollen from the anther to stigma of different flowers. The same flower anengil self pollination, different flower anengil cross pollination. Enna namukku kaana cross pollination ne nammal veendum randa animali undu, two types undu cross pollination. One is known as gymnogamy and other one is synogamy. So they can spell it as like gymnogamy and synogamy. There are two different types of cross pollination. What is the difference between gymnogamy and synogamy? Sadharana chodikkunna question. What is the difference between gymnogamy and synogamy? So three ullu vyathyasam irukku. Gymnogamy means it's a transfer of pollen grain from the anther to stigma of different flowers of same plant. ഒരേ പ്ലാന്റിൽ തന്നെ ഒരു പ്ലാന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഈ കൊമ്പിൽ ഒരു ഫ്ലവർ ഉണ്ട്, ഇവിടെ വേറെ ഫ്ലവർ ഉണ്ട്, ഈ ഫ്ലവറിൽ നിന്ന് ഈ ഫ്ലവറിലേക്ക് പോളിനേഷൻ വരാം. ഇപ്പൊ ഡിഫറെന്റ് ഫ്ലവേഴ്സ് ആണെങ്കിൽ ക്രോസ് പോളിനേഷൻ ആണ്. ഡിഫറെന്റ് ഫ്ലവേഴ്സ് ഓഫ് സെയിം പ്ലാന്റ് ആണെങ്കിൽ ഇത് വിളിക്കാം ഇസ് കോൾഡ് ജീനോഗമി. അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഡിഫറെന്റ് ഫ്ലവേഴ്സ് ഓഫ് സെയിം പ്ലാന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വേരിയേഷൻ ഉണ്ടാവില്ലല്ലോ. ശരിയാണ്, വേരിയേഷൻ സാധ്യത കുറവാണ്. ജീനോഗമി ഒരു ട്രൂ ക്രോസ് പോളിനേഷൻ അല്ല. Okay, coming to second one, synogamy.
synonymy means this is transfer pollinates between the flowers of different plant. ഒരു പ്ലാന്റ് ഇവിടെ നിൽക്കുന്നു, വേറൊരു പ്ലാന്റ് ഇവിടെ നിൽക്കുന്നു, രണ്ട് പ്ലാന്റ്സ് തമ്മിൽ സെയിം സ്പീഷീസ് ആയിരിക്കണം കേട്ടോ, സെയിം സ്പീഷീസ് തമ്മിലുള്ള ക്രോസിംഗ് നടക്കുള്ളൂ. അപ്പൊ ഡിഫറെന്റ് പ്ലാന്റ്സ് തമ്മിലുള്ള ക്രോസിംഗ് ആണെങ്കിൽ എന്ത് വിളിക്കാം, സിനോഗമി. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായ ക്രോസ് പോളിനേഷൻ, ട്രൂ ക്രോസ് പോളിനേഷൻ എന്ന പേര് അറിയപ്പെടുന്നത്, സിനോഗമി. ഇത് മനസ്സിലാക്കി വെച്ചുകൂടാ. സെൽഫ് പോളിനേഷൻ ഉണ്ട്, ക്രോസ് പോളിനേഷൻ ഉണ്ട്. ക്രോസ് പോളിനേഷൻ രണ്ട് ടൈപ്പ് ഉണ്ട്, ഡിഫറെന്റ് പ്ലാന്റ്സ് ഡിഫറെന്റ് ഫ്ലവേഴ്സ് ഓഫ് സെയിം പ്ലാന്റ് ആണോ, ഡിഫറെന്റ് ഫ്ലവേഴ്സ് ഓഫ് ഡിഫറെന്റ് പ്ലാന്റ് ആണോ. അപ്പൊ ഇതിൽ ഏറ്റവും ബെസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇത് ബെസ്റ്റ് വൺ സീനോഗമി. സീനോഗമിയാണ് ഡിഫറെന്റ് പ്ലാന്റ്സിന്റെ ക്രോസിംഗ് നടക്കുന്നത്. അതുകൊണ്ട് വേരിയേഷൻ ഉണ്ടാവും, വേരിയേഷൻ ഉണ്ടെങ്കിൽ എവല്യൂഷൻ ഉണ്ടാവും, അഡ്വാൻസ്ഡ് ആയിരിക്കും. ബെസ്റ്റ് ടൈപ്പ് പോളിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് പോളിനേഷൻ അല്ല, ക്രോസ് പോളിനേഷൻ ഏതാണ്, സീനോഗമിയാണ്. ത്രൂ ക്രോസ് പോളിനേഷൻ പോലെ എന്നാൽ വളരെ റെയർ ആയിട്ട് ചില പ്ലാന്റ്സിൽ രണ്ട് പോളിനേഷനും ഒരുപോലെ നടക്കും. സെൽഫ് പോളിനേഷനും ക്രോസ് പോളിനേഷനും ഒരുപോലെ നടക്കുന്ന അപൂർവം ചില ചെടികളുണ്ട്. അതിൽ എക്സാമ്പിളാണ് കോമലിന. കൊമലിന ബംഗാളൻസിസ് എന്ന പ്ലാന്റ് ഉണ്ട്. ഈ പ്ലാന്റിന്റെ പ്രത്യേകത, ഈ പ്രൊട്ട് കൺസിഡർ രണ്ട് ടൈപ്പ്, ഈ പ്ലാന്റ് രണ്ട് ടൈപ്പ് പോളിനേഷൻ എക്സിബിറ്റ് ചെയ്യും. സെൽഫ് പോളിനേഷനും കാണിക്കും, ക്രോസ് പോളിനേഷനും ഒരേ സമയം കാണിക്കുന്ന പ്ലാന്റ് ആണ് കൊമലിന. സോ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഒരു പ്ലാന്റ് ഒരേ സമയം സെൽഫും ക്രോസും കാണിക്കുക ചോദിച്ചാൽ, അതിനകത്ത് ഒരു മെക്കാനിസം ആണ്. അവർക്ക് രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ടാണ്, രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് ഈ കൊമലിന. അങ്ങനെ രണ്ട് ടൈപ്പ് പ്ലാന്റ്സിന് പേര് ചോദിച്ചോളൂ. ഒന്നാമത്തെ പേരാണ് പ്ലീസ്റ്റോഗാമസ് ഫ്ലവേഴ്സ് എന്ന് പറയും, പ്ലീസ്റ്റോഗാമസ് ഫ്ലവേഴ്സ് എന്ന് പറയും. രണ്ടാമത്താണ് കാസ്മോഗാമസ് ഫ്ലവേഴ്സ്. പ്ലീസ്റ്റോഗാമസ് ഉണ്ട്, കാസ്മോഗാമസ് ഉണ്ട്. പ്ലീസ്റ്റോഗാമസ് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലവർ ഒരിക്കലും ഓപ്പൺ ചെയ്യില്ല, ഓപ്പൺ ചെയ്യാത്ത പൂക്കളാണ്, തുറക്കാത്ത പൂക്കളെയാണ് എന്ത് പറയുക, പ്ലീസ്റ്റോഗാമസ്. നമ്മൾ സാധാരണ ചെടിയുടെ കാണാറില്ല, അപൂർവമായിട്ട് അങ്ങനെ തുറക്കാത്ത പൂക്കളുള്ളൂ. എന്നാൽ തുറക്കുന്ന പൂക്കളെയാണ്, ഫ്ലവർ ഓപ്പൺ ചെയ്യുന്ന പൂക്കളാണ് രണ്ടാമത്തത് കാസ്മോഗാമസ്. അപ്പൊ നോക്കൂ, തുറക്കാത്ത പൂക്കളാണെങ്കിൽ ഫ്ലവർ എപ്പോഴും അടഞ്ഞിരിക്കും, മണ്ണിനടിയിലുണ്ടാവും. അങ്ങനെയാകുമ്പോൾ സംഭവിക്കുന്ന ക്ലിസ്റ്റോഗാമസ് ഫ്ലവറിന് തുറന്നാൽ മാത്രമേ മറ്റു ചെടിയിൽ നിന്ന് പോളിൻസ് ഇവിടേക്ക് വരുള്ളൂ, ഇത് തുറക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ക്ലിസ്റ്റോഗാമസ് ഫ്ലവേഴ്സ് എപ്പോഴും കാണിക്കുക സെൽഫ് പോളിനേഷൻ. ക്ലിസ്റ്റോഗാമസ് ഫ്ലവേഴ്സ് ആർ ഓൾവേസ് സെൽഫ് പോളിനേറ്റഡ് ആണ്, കാരണം അത് തുറക്കില്ല. തുറന്നെങ്കിലേ മറ്റു ചെടിയിൽ നിന്ന് പോളിൻസ് വരാനുള്ള സാധ്യതയുള്ളൂ, ഇത് തുറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സെൽഫ് പോളിനേഷൻ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ രണ്ടാമത്താണ് കാസ്മോഗാമസ്. കാസ്മോഗാമസ് എന്നാണ് ഓപ്പൺ ചെയ്യുന്ന പൂക്കളാണ്, ഫ്ലവർ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുന്ന പൂക്കളിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നുകിൽ സെൽഫ് ആയിരിക്കും അല്ലെങ്കിൽ ക്രോസ് ആയിരിക്കും. അപ്പൊ രണ്ട് ടൈപ്പ് സെൽഫും സെൽഫ് പോളിനേഷനും ക്രോസ് പോളിനേഷനും ഒരുമിച്ച് നടക്കുന്ന ഒരു പ്ലാന്റ് എക്സാമ്പിളാണ് കൊമലിന ബംഗാളൻസിസ്. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ടതേ ഉള്ളൂ പോളിനേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പോളിനേഷൻ ഒക്കെ ഡിസ്കസ് ചെയ്തത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ.